അതായത് ബോർഡിൻ്റെ ഔട്ട്പുട്ടിൽ വരുന്ന UVWയിലെ റെസിസ്റ്റൻസ് നോക്കാം. അതേമാതിരി റേഞ്ചിലിട്ടു. ഇതേ കണക്ഷൻ കൊടുത്തു. 34 ഓം. അതായത് 1 to 2 പിന്നുകൾ തമ്മിൽ 34 ഓംസാണ് കാണിക്കുന്നത്. അതേപോലെ 2 to 3 പിന്നുകൾ തമ്മിലും 46 ഓംസാണ് കാണിക്കുന്നത്. അതേപോലെ 1 to 3 പിന്നുകൾ തമ്മിൽ നോക്കുമ്പോഴും ഇതേ 39 ഓം കാണിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ പിന്നുകൾ തമ്മിൽ ഒരു 500Kയുടെ മുകളിലെങ്കിലും റെസിസ്റ്റൻസ് കാണിക്കണം. ഇതുപോലെ ഓംസ് ഒരു കാരണവശാലും കാണിക്കാൻ പാടില്ല. അപ്പോൾ ഈ ഓംസ് ഇതാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ്. അതായത് ഈ IGBT ഷോർട്ടാണ്.